കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക് കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ് കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും ആനമല ഹോംസ്റ്റേസ് കാട്ടുകുളം തിരുവല്ലോമല കോൺടാക്ട് 0806924751 ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ടിയെ വരവേറ്റ് ക്ഷേത്ര കവാടത്തിൽ കൂറ്റൻ കാഴ്ചപ്പന്തൽ ഒരുങ്ങി. 70 അടി ഉയരത്തിൽ ക്ഷേത്ര മാതൃകയിലുള്ള കാഴ്ചപ്പന്തൽ മീണാലൂർ ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ടിയെ വരവേറ്റ് ക്ഷേത്ര കവാടത്തിൽ കൂറ്റൻ കാഴ്ചപ്പന്തൽ ഒരുങ്ങി. 70 അടി ഉയരത്തിൽ ക്ഷേത്ര മാതൃകയിലുള്ള കാഴ്ചപ്പന്തൽ മീണാലൂർ ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇരുനിലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ടിക്ക് മാറ്റുകൂട്ടി ഇത് 2ാം തവണയാണ് കാഴ്ചപ്പന്തൽ ഒരുങ്ങുന്നത്. കാഴ്ചപ്പന്തൽ നിർമ്മാണ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മീണാലൂർ ചന്ദ്രനാണ് മുൻ വർഷത്തേതുപോലെ തന്നെ ഇത്തവണയും കാഴ്ചപ്പന്തൽ നിർമ്മിക്കുന്നത്. 70 അടി ഉയരത്തിൽ 24 അടി നീളത്തിലും 18 അടി വീതിയിലും ക്ഷേത്രം മാതൃകയിലാണ് ഇത്തവണ കാഴ്ചപ്പന്തൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ തവണയും നിർമ്മിക്കുന്ന പന്തലുകളിൽ പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടെന്ന് പന്തൽ നിർമ്മിക്കുന്ന മീണാലൂർ ചന്ദ്രൻ പറഞ്ഞു. കണ്ണുകളെ വിസ്മയിപ്പിക്കാൻ ഫിക്സൽ ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. 34 വർഷത്തോളം പന്തൽ നിർമ്മാണ രംഗത്തുള്ള മീണാലൂർ ചന്ദ്രൻ 27 വർഷത്തോളം കുറ്റിയങ്കാവിലും 26 വർഷത്തോളം ഉത്രാളിക്കാവിലും മറ്റ് വിവിധ ക്ഷേത്രങ്ങളിലും പന്തൽ നിർമ്മിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു ക്ഷേത്ര മാതൃകയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത്തിരി പണി കൂടിയ ടൈപ്പാണ്. പുറത്തേക്ക് ഒരു പ്രൊജക്ഷനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ 2ാമത്തെ വർഷമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നന്നായി എന്നുള്ള അഭിപ്രായമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്രാവശ്യം വിളിച്ച് നമുക്ക് വർക്ക് തന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങൾ തുടങ്ങിയല്ല, അപ്പോൾ അത് 4ാമത്തെ 5ാമത്തെ വർക്കായി. ഇപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഈ മെയ് അവസാനം വരയ്ക്ക് അവരെ പോലെ പറമ്പിലുണ്ടാവും. 37 വർഷമായി സ്റ്റെപ്പ് പന്തൽ. അതിന് ഒരു മുമ്പ് ഒരു 3 വർഷം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്, വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 37ാമത്തെ വർഷമാണ്. ചെലവ് കൂടുതലാണ്. ഈ കൊറോണയ്ക്ക് ശേഷം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കമ്മിറ്റികളിൽ നിന്ന് സാമ്പത്തികം കുറവാണ്. കാരണം അത് അവരെയും കുറ്റമിട്ട് കാര്യമില്ല, അവർക്കും കിട്ടണ്ടേ. ഇപ്പം ഈ വർഷമൊക്കെ തൊട്ട് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലൊക്കെ ഏൽപ്പിക്കുന്നുണ്ട് ആൾക്കാർ. ഇപ്പം അതിന് ബൾബിലൊക്കെ വ്യത്യാസം വന്നു. പണ്ട് ഞാനൊക്കെ തുടങ്ങുന്ന കാലത്ത് 12 വോൾട്ട് ബൾബാണ് അതായിരുന്നു. അത് കണ്ടമാനം വർക്കും അതിൻ്റെ മറ്റേ അതിൻ്റെ റോളറും ഇതൊക്കെയാണ് വന്ന് വർക്ക് ചെയ്തിരുന്നത്. അതൊന്ന് വിട്ടിട്ട് പിന്നെ LED വന്നപ്പോൾ കുറച്ചും കൂടി സൗകര്യമായി. അത് പണിക്ക് കുറച്ചുകൂടി സൗകര്യമായി. ഇപ്പോൾ ഒരു മെനക്കേട് എന്താ വെച്ചാൽ, ഈ ബൾബ് ഒരു ബൾബ് അങ്ങനെ പോവുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തട്ടിക മുഴുവൻ കത്താതെ മിന്നി മിന്നി നിൽക്കും. അത് ശരിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. VCV News മുള്ളൂർക്കര.